ഇന്നലത്തെ എപ്പിസോഡിൽ സന്ധ്യയുടെ കള്ളത്തരങ്ങൾ ഓരോന്നായിട്ട് പൊളിഞ്ഞു വീഴുകയായിരുന്നു. വളരെ വാലിഡ് ആയിട്ടുള്ള പല ചോദ്യങ്ങളും സന്ധ്യയ്ക്ക് നേരെ ഉണ്ടായി. അതിലൊരു ചോദ്യം, എൻ്റെ അടുത്ത് കിടിലം ഫിറോസിൻ്റെ അടുത്തും ഭാഗ്യലക്ഷ്മിയുടെ അടുത്തും ഒന്നും നടക്കരുത്, അത് നിനക്ക് പണിയാകും എന്ന് പറഞ്ഞിട്ട് ഇതേ ആളുകളോടൊപ്പം തന്നെ നിങ്ങൾ നടക്കുന്നത് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. എന്നോട് അവരെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരോടൊപ്പം നടക്കുന്നതിനെ എങ്ങനെയാണ് ഞാൻ കാണേണ്ടത്? ഇത് സായിയുടെ വാലിഡ് ചോദ്യമാണ് സന്ധ്യയുടെ അടുത്ത്. സത്യത്തിൽ സന്ധ്യ നന്നായിട്ട് പെട്ടുപോയില്ലേ? ആ സമയത്ത് ഭാഗ്യലക്ഷ്മിയുടെയും നമ്മളെ കിടിലം ഫിറോസിൻ്റെയും ഒക്കെ ഫേസ് ബിഗ് ബോസിൻ്റെ എഡിറ്റർ ചേട്ടൻ നമ്മളെ കാണിക്കുന്നുണ്ട്. അതായത് ശരിക്കും ഒരു ഒന്നൊന്നര ചോദ്യമായിപ്പോയി. നമ്മളെ സന്ധ്യ അവിടെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ഊരിപ്പോകാൻ നോക്കിയെന്നുള്ളതല്ലാതെ സായിയുടെ അതൊരു വാലിഡ് ക്വസ്റ്റ്യനാണ്. ആ ഒറ്റ ചോദ്യത്തിൽ സന്ധ്യയുടെ ക്യാരക്ടർ അവിടെ റിവീൽ ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. സന്ധ്യയ്ക്ക് നേരെ വന്ന മറ്റൊരു ശക്തമായ ചോദ്യം ഋതുമന്ത്രയുടെ ഭാഗത്തു നിന്നാണ്. ഒരു ന്യൂട്രൽ പ്ലേ അല്ലേ നിങ്ങളിവിടെ ചെയ്യുന്നത്? എല്ലാവരുടെയും കുറ്റം വന്ന് എൻ്റെ അടുത്ത് പറയും, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അവരെ തൊഴിൽ കൈയിട്ടുകൊണ്ട് നടക്കും. നിങ്ങൾ എല്ലാ ഗ്രൂപ്പിലും പോവും, എല്ലാവരുടെ കൂടെ നിൽക്കും, എല്ലാ വള്ളത്തിലും കാലു വെച്ച് നിൽക്കുന്ന ആ ഒരു അർത്ഥത്തിലൊരു ചോദ്യമാണ് ഋതു ചോദിച്ചത്. അവിടെയും സന്ധ്യ പെട്ടു. കാരണം ഋതു മാത്രം അങ്ങനെ ഒരു വളരെ വാലിഡായിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. മറ്റുള്ളവരുടെ കുറ്റം എൻ്റെ അടുത്ത് വന്ന് പറയും, ഞാൻ അതൊന്നും വിശ്വസിച്ചിട്ടില്ല, എങ്കിലും നിങ്ങൾ എന്നിട്ട് അവരുടെ കൂടെ തന്നെ കഴുത്ത് കയറ്റുകൊണ്ട് നടക്കാറുമുണ്ട്. രണ്ട് വള്ളത്തിൽ കാലു വെച്ചുകൊണ്ട് എത്ര കാലം മുന്നോട്ട് പോകുമെന്ന വളരെ വാലിഡായിട്ടുള്ളൊരു ചോദ്യമാണ് ഋതു ചോദിച്ചത്. അവിടെയും സന്ധ്യയ്ക്ക് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റിയില്ല. കൂടുതൽ അവർ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ഡിംബലിൻ്റെ ചോദ്യം, സന്ധ്യ സന്ധ്യയായിട്ട് തന്നെയാണോ ഇവിടെ നിൽക്കുന്നത് എന്നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു അത്. അതായത് മറ്റുള്ളവരാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നായിരുന്നു ഡിംബൽ ചോദിച്ചത്. പക്ഷെ അതിന് സന്ധ്യ മറുപടി പറഞ്ഞു, ചെയ്യപ്പെടുന്നുണ്ട്, പലരും പറയുന്നത് ഞാൻ വിശ്വസിക്കാറുണ്ട്, അങ്ങനെ പലപ്പോഴും നിലപാടുകളിൽ മാറ്റം വന്നിട്ടുണ്ട് എന്ന് സന്ധ്യ അത് സമ്മതിക്കുമ്പോൾ ഒരു വീക്ക് കണ്ടസ്റ്റൻ്റ് ആണ് താനെന്ന് സ്വയം സന്ധ്യ തന്നെ സമ്മതിക്കുന്നതിന് തുല്യമാണ്. സജന ഫിറോസ് സന്ധ്യ ഒരു ഗെയിം ജയിക്കാൻ വേണ്ടി എന്ത് കള്ളത്തരവും കാണിക്കാൻ തയ്യാറാകുമെന്നായിരുന്നു പറഞ്ഞത്. അതിന് റീസണായിട്ട് ചൂണ്ടിക്കാണിച്ചത് വീക്കിലി ടാസ്കിനിടയിൽ തറയിൽ വീണ ബോളെടുത്ത് ബിഗ് ബോസിനോട് അപ്പീല് ചെയ്യുന്ന ഒരു സംഭവമാണ്. മറ്റുള്ള ടീം ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ നമുക്കും ചെയ്യാമെന്ന് സന്ധ്യ പറഞ്ഞു എന്നും അതിനിവിടെ തെളിവുണ്ട് എന്നുമാണ് നമ്മുടെ പൊളി ഫിറോസും സജനയും പറഞ്ഞത്. എന്തായാലും അതും സജനയ്ക്ക് വലിയൊരു നാണക്കേടായി. ഇന്നലെ ഈ ഇതുവരെയും സുരക്ഷിതമായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു സേഫ് ഗെയിം കളിക്കുകയായിരുന്ന സന്ധ്യ തീർച്ചയായിട്ടും കൂടുതൽ റിവീൽ ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. അവരുടെ ആ ഒരു ക്യാരക്ടർ പ്രേക്ഷകർക്ക് മുന്നിൽ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. കേവലം പ്രേക്ഷകർക്ക് മുന്നിൽ മാത്രമായിരുന്നില്ല, ബിഗ് ബോസ് വീടിനകത്തെ മത്സരാർത്ഥികൾക്ക് കൂടി സന്ധ്യയെ നന്നായിട്ട് വിലയിരുത്താനും മനസ്സിലാക്കുവാനും ഇന്നലെ ലാലിട്ടൻ കൊടുത്ത ആ ഒരു സ്പെഷ്യൽ ടാസ്കിൽ ഉയർന്ന ചോദ്യങ്ങൾ കാരണമായി എന്നാണ് ഞാനും കരുതുന്നത്. എന്തായാലും സന്ധ്യ ഇന്നലെ ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ പൊളിഞ്ഞു വീണ് കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം.